മൈ ചാനൽ. നമ്മൾ ഒരു നാച്ചുറൽ ഹെയർ കണ്ടീഷണറാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കിപ്പോൾ കാണാം. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ ആൻഡ് ക്ലിക്ക് ദറ്റ് ബെൽ ഐക്കൺ സോ യു വിൽ നെവർ മിസ് എനി അപ്ഡേറ്റ്സ് ഫ്രോം മൈ ചാനൽ. ഞാനൊരു ചെറിയ പീസ് ആലോവേര എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കതിൻ്റെ ജെല്ലെടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ജ്യൂസ് പോലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ 5 സ്പൂൺ അളവിനാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു സെപ്പറേറ്റ് ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ അരിച്ച് വെച്ച അലോവേര ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് 1 സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളുടെ നാച്ചുറൽ ഹെയർ കണ്ടീഷണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ നാച്ചുറൽ ഹെയർ കണ്ടീഷണർ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നമ്മളൊന്ന് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിരിക്കണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ചിക്കെടുത്തിരിക്കണം. ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു കോട്ടൺ ബോൾ യൂസ് ചെയ്തിട്ട് നമുക്കത് സ്കാൽപ്പിലോട്ട് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ ഈ പാക്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോക്കനട്ട് മിൽക്കിൽ പ്രോട്ടീൻസ് ആൻഡ് കാൽഷ്യം ഉണ്ട്. നമ്മളുടെ ഡാമേജ്ഡ് ഹെയറിന് നല്ലപോലെ കണ്ടീഷൻ ചെയ്യും. സ്മൂത്ത് ആൻഡ് ഹെൽത്തി ഹെയർ നൽകുവാനും ഹെയർ ലോസ് കൺട്രോൾ ചെയ്യാനും ഡാൻഡ്രഫിനെ പോക്കിക്കളയാനും കോക്കനട്ട് മിൽക്ക് നല്ലതാണ്. അടുത്തത് ആലോവേര ആണ്. അപ്പോൾ ആലോവേര ജെല്ല് ഒത്തിരി ബെനിഫിറ്റ്സ് ആണ് ഉള്ളത്. ഡാൻഡ്രഫിനെ കംപ്ലീറ്റ് ആയിട്ട് ഇത് റെഡ്യൂസ് ചെയ്യും. ഹെയർ സ്ട്രാൻഡ്സിനെ, അതായത് സ്പ്ലിറ്റ് എൻഡ്സ് വരുന്ന പ്ലേസിൽ നല്ലപോലെ ഹെയറിനെ റിപ്പയർ ചെയ്യും. ഹെയർ ഗ്രോത്ത് നല്ലപോലെ പ്രൊമോട്ട് ചെയ്യും. ആലോവേര മുടിക്ക് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്തത് വെളിച്ചെണ്ണയിൽ ഒത്തിരി ബെനിഫിറ്റ്സ് ആണ് ഉള്ളത്. ഡാൻഡ്രഫ്, സ്പ്ലിറ്റ് എൻഡ്സ്, ഹെയർ ബ്രേക്കേജ് എല്ലാത്തിനും അത് പ്രിവെൻറ്റ് ചെയ്യും. നമ്മളുടെ മുടി ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് ലോങ് ആയിട്ട് വളരാൻ കോക്കോനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. ഹെയർ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20-30 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാം. ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പോലെ വാട്ടർ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടായി എന്ന് ഞാൻ കരുതുന്നു. സോ എല്ലാവരും തന്നെ ഈ നാച്ചുറൽ എയർ കണ്ടീഷണർ ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. സോ ഇഫ് യു ലൈക്ക് മൈ വീഡിയോ പ്ലീസ് ലൈക്ക്, കമന്റ്, ഷെയർ ആൻഡ് ഡു നോട്ട് forget to subscribe my channel. Keep supporting me guys. See you next video. Bye bye.